ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സെപ്റ്റംബർ 21 നാഷണൽ ചായ ഡേ ആണ്. സോ ഇന്ന് നല്ലൊരു മസാല ടീയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിലെ ഇൻഗ്രീഡിയൻസ് ശരീരത്തിൻ്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും ഡൈജസ്റ്റീവ് സിസ്റ്റം നല്ലതാക്കുന്നതിനും സ്ത്രീകളിലെ ഹോർമോൺ ഇംബാലൻസ് ശരിയാക്കുന്നതിനും സഹായിക്കുന്നു. അതിനായി വേണ്ട സാധനങ്ങൾ: 2 ഗ്ലാസ് ചായയുടെ അളവിലേക്കായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചി, 2 പട്ടയുടെ കഷ്ണം ചെറുത്, 2 ഏലക്ക, 3 ചെറിയ ഗ്രാമ്പു. ഇതിൽ ഏലക്കയും ഇഞ്ചിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. 1 ഗ്ലാസ് പാലും അതേ അളവിൽ വെള്ളവും എടുത്ത് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. പാലും വെള്ളവും തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ എടുത്തു വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. മസാല ചേർത്ത് നന്നായി തിളച്ച് പൊങ്ങുമ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം 3 ടീസ്പൂൺ ചായപ്പൊടി ചേർക്കാം. ചായപ്പൊടി ചേർത്ത് 2 മിനിറ്റ് നന്നായി തിളപ്പിച്ച് ആവശ്യമുള്ള പഞ്ചസാരയും ചേർത്ത് 5 സെക്കൻഡ് അടച്ചു വയ്ക്കാം. സ്ട്രെയിനറിൽ അരിച്ചെടുത്ത ചായ നന്നായി അടിച്ചെടുക്കുക. നമ്മുടെ മസാല ചായ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ദിവസത്തെ ഫുൾ എനർജിക്ക് ഈ ഒരൊറ്റ ചായ മാത്രം മതി. എല്ലാവരും ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. താങ്ക് യു. ബൈ.